നമസ്കാരം. തുലാമാസം 1-ാം തീയതി മുതൽ 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു ഞെട്ടിക്കുന്ന കാര്യം നടക്കും. ചില ഗോചരഫലങ്ങൾ വളരെ അനുകൂലമാകുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ദീർഘകാലമായി അലട്ടിയ പ്രശ്നത്തിൽ നിന്നും ശാശ്വതമായ ഒരു പരിഹാരവുമൊക്കെ ലഭ്യമാകുന്നു. ജ്യോതിഷത്തിന് നക്ഷത്രങ്ങളുടെ ശാസ്ത്രം എന്നൊരു നിർവചനമുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്ര ജാതകരിൽ ചില നക്ഷത്ര ജാതകർക്ക് ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി ഉന്നതി നേടും. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു വ്യക്തി താഴേക്കിടയിൽ നിന്നും വളരെ പെട്ടെന്ന് ഉയർച്ചയിലെത്തുക, അതുപോലെയുള്ള വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ചില നക്ഷത്ര ജാതകർക്ക് യോഗം വന്നു ചേർന്നിരിക്കുന്നു. 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ദീർഘകാലമായി അലട്ടുന്ന പ്രശ്നത്തിൽ നിന്നും ഒരു ശാശ്വതമായ പരിഹാരം ഈ 9 നക്ഷത്ര ജാതകർക്കും ലഭ്യമാകുമെന്ന്. മാത്രമല്ല, സന്താന ഭാഗ്യം വന്നു ചേരുന്നു. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് ഒരു സന്താന ഭാഗ്യത്തിൻ്റെ യോഗം വന്നു ചേരുന്നു. സ്വന്തമായി ഭൂമി വാങ്ങാൻ കഴിയുന്നു. ഭാഗ്യം കൊണ്ട് വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ സാധ്യമാകുന്നു. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഈ ഒരു മാസക്കാലം വളരെയധികം ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള നക്ഷത്ര ജാതകർ തന്നെയാണ് ഈ 9 നക്ഷത്ര ജാതകരും. സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയത്തിൽ എത്തുന്നു. കാലങ്ങളായി ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ ജോലിയൊക്കെ ലഭ്യമാകുന്നു. പുതിയ വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയം. പ്രാർത്ഥന വഴിപാടുകൾ മുടങ്ങാതെ ചെയ്യുക. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ വിദേശത്ത് ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടം, എല്ലാ രീതിയിലും അഭിവൃദ്ധി, ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. ഉറപ്പാണ്, ഭാഗ്യമാണ്. ആ നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നാളെ തുലാമാസം 2-ാം തീയതി വെള്ളിയാഴ്ചയാണ്. മാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നീതിച്ച് പൂജ ചെയ്യുന്ന ദിവസം. ആ ഭക്തി നിർഭരമായ ആ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. കാലങ്ങളായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ നടന്നു കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരുപാട് ഉയർച്ചയിലെത്തുന്ന, ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതിക്കിത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവം ഒരുപാട് വന്നു ചേരുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധ്യമാകുന്നു. അശ്വതി നക്ഷത്രത്തിൻ്റെ മൃഗം കുതിരയാകുന്നു. അശ്വതി നക്ഷത്രം പുരുഷ നക്ഷത്രമാണ്. ജ്യോതിഷപരമായി പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹങ്ങൾ 9 എണ്ണമാണ്: സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു. ഈ 9 ഗ്രഹങ്ങളുടെയും ആനുകൂല്യം നമുക്ക് ലഭിക്കാൻ, ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാൻ, ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടുവാൻ നവഗ്രഹ പൂജ അശ്വതി നക്ഷത്ര ജാതകരും ഇനി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകരുമൊക്കെയും നടത്തുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെത്തും. ഇനി ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്.
ഭരണിക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. പുതിയൊരു വീട് വയ്ക്കുവാൻ, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുവാൻ, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുവാൻ, അല്ലെങ്കിൽ വിദേശത്ത് ജോലിയെടുക്കുന്നവർക്ക് നല്ല കസ്റ്റമേഴ്സിനെ ലഭിക്കാൻ, ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി വന്നു ചേരുവാൻ ഒക്കെയും സാധ്യമാകുന്ന സമയം. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഇത് ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ധനപരമായിട്ട് ഒരുപാട് നേട്ടം ഈ നക്ഷത്ര ജാതകർ ഉണ്ടാക്കിയെടുക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. സമ്പൽ സമൃദ്ധിയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നു. ഈ പറഞ്ഞ 5 നക്ഷത്ര ജാതകരും, അതായത് അശ്വതി, ഭരണി, രോഹിണി, മകീരം, പുണർതം പറഞ്ഞില്ല, പറയാൻ പോകുന്നതേ ഉള്ളൂ, ഈ പുണർതം നക്ഷത്ര ജാതകർ ഉൾപ്പെടെയുള്ള 5 നക്ഷത്ര ജാതകരെ സങ്കടപ്പെടുത്തരുത്. ഇവരെ വേദനിപ്പിച്ചാൽ ശിക്ഷ ഉടൻ തന്നെ ലഭിക്കും. ഈശ്വര ചൈതന്യമുള്ളവരാണ്, സ്നേഹ സമ്പന്നരാണ്, ആവശ്യമില്ലാതെ ആരുടെയും കാര്യത്തിൽ ഇടപെടാത്തവരുമാണ്. ഇവരെ സങ്കടപ്പെടുത്തരുത്. രോഹിണിക്കും മകീരത്തിനും പുണർതത്തിനും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. പുണർത നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറഞ്ഞാൽ കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയമാണ്. പുണർത്തം ഭാഗ്യമാണ്, ഏതൊരു വീട്ടിൻ്റെയും ഐശ്വര്യമാണ്, സമ്പൽ സമൃദ്ധിയാണ്. അല്പമൊക്കെ ദേഷ്യം കൂടുതലുള്ള നക്ഷത്രമാണ് എങ്കിലും ഇനി ഇവർക്ക് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി വന്നു ചേരും. അടുത്ത നക്ഷത്രം മഖമാണ്. മകം പിറന്ന മങ്ക. ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ഏതൊരു വീട്ടിൽ മകം നക്ഷത്രമുണ്ടോ അവിടെയൊക്കെ സമൃദ്ധി വിളയാടും, അവിടെയൊക്കെ ഐശ്വര്യം വിളയാടും. മകം നക്ഷത്ര ജാതകർക്ക് ഇനി സമ്പൽ സമൃദ്ധിയാണ്. ധനപരമായി നേട്ടമുണ്ടാക്കുന്നു. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന മകം നക്ഷത്ര ജാതകർക്ക് ആ ജോലിയൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുന്നു. ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്നു. അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം പൊന്നത്തമാണ്. ഭാഗ്യമാണ് അത്തം. അത്ത നക്ഷത്ര ജാതകർ വിജയിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ അത്തത്തിന് കഴിയും. നക്ഷത്ര ജാതകർ പൊതുവെ പാവങ്ങളാണ്. എന്നിട്ടും ഇവരെ പലപ്പോഴും വേട്ടയാടുന്നു. വേണ്ടാത്ത അപവാദങ്ങൾ ഇവർക്കെതിരെ പറയാൻ ഇവർക്ക് മടിയില്ല. മനക്ലേശം, കുടുംബകലഹം, യാത്രാ ദുരിതം, തൊഴിൽ രംഗത്ത് അസ്വസ്ഥത തുടങ്ങിയ പല രീതിയിലുള്ള ദുഃഖങ്ങൾക്കും ഇവർ വിധേയരായിട്ടുണ്ട്. എന്നാൽ ഇനി ഈ ഒരു മാസക്കാലം ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യസമ്പന്നതയാണ്. മനസ്സിലെ എല്ലാ അസ്വസ്ഥതയും എടുത്തു കളയുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് വാട്സാപ്പ് നമ്പർ. തീർച്ചയായും മറുപടി തരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ദൃഷ്ടിദോഷം, ശത്രുദോഷം ഇവയൊക്കെ ധാരാളമുള്ള സമയമായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്നു. ഗ്രഹിച്ചതും സ്വന്തമാക്കാൻ കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഇനി നേട്ടത്തിൻ്റെ സമയമാണ്. ഈ നക്ഷത്ര ജാതകരെ ഒക്കെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ശത്രുദോഷം മാറുവാൻ ഒരു വഴിപാട് നമുക്ക് നടത്താം. പക്ഷെ വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം അത് നടത്തുക. അഘോരഹോമം. അഘോരഹോമം അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് നടത്താവൂ, അല്ലാതെ നടത്തേണ്ട. അത്യാവശ്യമെന്ന് തോന്നിയാൽ മാത്രം നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. സൂര്യന്, ശുക്രനും ശനിയും ശത്രുക്കളും, ബുധൻ സമനും, മറ്റുള്ള ഗ്രഹങ്ങൾ ബന്ധുക്കളുമാകുന്നു എന്ന സത്യം മനസ്സിലാക്കുക.
ഉത്രാട നക്ഷത്ര ജാതകർ നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ പൂജ നടത്തി എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുക. വ്യാഴത്തിന് മഞ്ഞപ്പട്ട് ചാർത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. ഉത്രാട നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. ഇനി ഒരു രണ്ട് നക്ഷത്ര ജാതകരുമുണ്ട്. ആ രണ്ട് നക്ഷത്ര ജാതകർക്ക് സാമാന്യമായ ഫലങ്ങൾ ലഭിക്കും. അത് മറ്റാരുമല്ല തിരുവോണവും രേവതിയുമാണ്. ദൃഷ്ടിദോഷം ശത്രുദോഷങ്ങളൊക്കെ മാറുവാൻ ഈ നക്ഷത്ര ജാതകർ ചെയ്യേണ്ട വഴിപാട് മറ്റൊന്നുമല്ല, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുക. അവിടെ ചുവന്ന പൂക്കൾ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയാണ്. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.